നമസ്കാരം, പ്രശാന്ത് പറവൂരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂർ ലളിതകല അക്കാദമിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തുകൂടിയായ ശ്രീജ കളപ്പുരയ്ക്കൽ എന്ന കലാകാരിയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രദർശനം ഇവിടെ നടക്കുന്നുണ്ട്, എക്സിബിഷൻ. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. ദാ സീഷൽ ആർട്ട് എക്സിബിഷൻ, അതായത് ഈ ചിപ്പി ഉണ്ടല്ലോ, കക്കാപോക്ക ചിപ്പി, അത് വെച്ചിട്ട് അതുകൊണ്ടുള്ള ആർട്ട് വർക്കുകളാണ്. അത് ഭയങ്കര റെയറാണ്, ഞാനെങ്ങും കേട്ടിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടെ എക്സിബിഷനിലുള്ളത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ കാഴ്ചകളും ഒപ്പം തന്നെ അതിന് പിന്നിൽ പ്രവർത്തിച്ച കലാകാരിയെ, ഇവിടെ സുഹൃത്താണ് ശ്രീജ കളപ്പുരയ്ക്കൽ. അപ്പോൾ ആ ചേച്ചിയെ നമുക്കൊന്ന് പരിചയപ്പെടാം വീഡിയോയിലൂടെ. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് അതിനുള്ളിലേക്ക് പോവാം. ബാ കമോ. ശ്രീ ചേച്ചി ഇവിടെ ഉണ്ട്. ഹായ്. ഓക്കെ ചേച്ചി, എന്തായാലും കണ്ടതിൽ സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ എക്സിബിഷന് വരുന്നത്. ആദ്യമായിട്ട് കണ്ട ഫേസ്ബുക്കിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പാണല്ലോ. ചേച്ചി, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇതിനെ കുറിച്ചൊന്ന് പറയാമോ? ശരിക്കും എന്താണ് ഇത്? ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആണോ ഇത്? എങ്ങനെ ഞാനും കണ്ടിട്ടില്ല. അതാണ് ഞാൻ ഒരു സ്പെഷ്യലായിട്ട്, ഞാൻ എൻട്രിൽ തുടക്കം തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല സംഭവം. അപ്പൊ അതൊരു പ്രത്യേകത ഉണ്ട് എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ചിപ്പികളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്തത്? നമ്മുടെ കേരളത്തിൽ എന്തായാലും ഈ സാധനം ഫുള്ള് കേരളത്തിൽ നിന്ന് തന്നെയാണ്? അല്ല, അവൈലബിൾ അല്ല. ഇപ്പൊ പ്രശാന്തിന് അറിയാം, നമ്മുടെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളാണെന്ന് കുറച്ച് നേരത്തെ പറഞ്ഞു. അതെ അതെ, കുറച്ച് കാലമായിട്ട് എന്റെ യാത്രകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അറിയാം. അത്യാവശ്യം കുറെ സ്ഥലങ്ങളിൽ കവറേജ്. അപ്പൊ അങ്ങനെയുള്ള യാത്രകളിൽ കൂടി ഈ കാര്യങ്ങളും കൂടി നമ്മള് അല്ലേ, കളക്ഷനും കാര്യങ്ങളും ഒക്കെ. ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഫുള്ള് ആർട്ട് വർക്ക് ചേച്ചിയുടെ, ഫുള്ളായി ചേച്ചിയുടെ തന്നെ ആർട്ട് വർക്ക്? മോൻ്റെ ഉണ്ട്. അപ്പൊ മോനെവിടെ? ഓക്കെ ഓക്കെ. മോൻ ചെയ്താണുള്ളത്? ഓക്കെ ഓക്കെ. മോൻ എത്ര ടൈം എടുത്തു ചെയ്യാനായിട്ട്? ഒരു മാസം കൊണ്ട്. എന്തായാലും അവൻ ചെറുപ്പം മുതൽ ഇതെല്ലാം കാണണം. അമ്മയുടെ ആ ഒരു കഴിവ് അവന് കിട്ടാണ്ടിരിക്കില്ലേ, ഉറപ്പല്ലേ? ചേച്ചി ഇത് ചെയ്യാനായിട്ട് ഒരെണ്ണം ഇപ്പൊ ചെയ്യാനായിട്ട് എത്ര ടൈം എടുക്കും ചേച്ചി? ചിലത് ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ടുണ്ട്, ചിലത് രണ്ട്, ചിലത് മൂന്ന്, ചിലത് ഒരാഴ്ച പിടിച്ചിട്ടുണ്ട്. മഴക്കാലൊക്കെ ആവുമ്പോൾ പെയിന്റ് അടിച്ച് അത് ഉണങ്ങാൻ, അതായത് എയർ വന്നത് ഇങ്ങനെ മലിഞ്ഞ് ഡ്രൈ ആയിട്ട് മാത്രം അതിനെ പിടിക്കുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇത് അബ്സോർബ് ചെയ്യുന്ന ഒരു പ്രതലം, അപ്പൊ അതുകൊണ്ട് ഡ്രൈ ആവാനുള്ള ഒരു ബുദ്ധിമുട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലത് ഇങ്ങനെ നല്ല തിക്ക് ആയിട്ട് ലൈഫ് കൊണ്ടൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകൾ നല്ലപോലെ സമയത്തു. നോർമലി തന്നെ നമ്മൾ ഒരു ഷെയ്ഡ് എടുത്തിട്ട് പിന്നെ ഡ്രൈ ആയിട്ട് അടുത്ത പിക്ചർ അതിനകത്ത് വരണമെങ്കിൽ അടിയിലുള്ള കൂടി മുകളിലേക്ക് പോരുന്ന അവസ്ഥയൊക്കെ ആയിരുന്നു. കുറെ കഷ്ടപ്പെട്ടു. ചേച്ചി, അപ്പോ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രൊജക്ട്, ഇതിപ്പോ ഫസ്റ്റ് അല്ലേ ഇത് എക്സിബിഷൻ? ഇതിന്റെ പത്താമത്തെ എക്സിബിഷൻ ആണ്. ഓക്കെ ഓക്കെ. പത്ത് എന്നുള്ള പേരാണ്.
ഈ ചിപ്പിയുടെ ഫസ്റ്റ് ടൈം അല്ലേ? ആ ഫസ്റ്റ് ടൈം ആണല്ലേ. തൂവല്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് മൊത്തത്തിൽ ചെയ്യാനായിട്ട് ചേച്ചി, ആ ഒരു പ്രൊജക്ട് ഉണ്ടാവുമല്ലോ, അത് എത്ര നാളത്തെ ഒരു പരിശ്രമമാണ് ഫുൾ ഈ ഒരു എക്സിബിഷൻ? 3 വർഷത്തെ പരിശ്രമമാണ് ഈ എക്സിബിഷൻ. ഓക്കെ ഓക്കെ. റിസൈൻ ചെയ്തിട്ട് ഇപ്പൊ ചേച്ചി ഇത് ഈ ഒരു ഫുൾ ടൈം ഈ ഫീൽഡിൽ തന്നെയാണ്. അതിനിടയ്ക്ക് യാത്രകൾക്കും ടൈം ഉണ്ടാക്കാറുണ്ട്. ചെയ്തിരിക്കുന്നത്. ഓക്കെ. അറിയാമോ? അതെ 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 അതെ. ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ, അത് ഏതായാലും നന്നായി. പ്രവർത്തകർക്കും കാടിനെ സ്നേഹിക്കുന്നവർക്ക് യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഫേസ് ആയിരിക്കും. ഫേസ് അതുപോലെ മക്കൾക്കൊന്നും അറിയില്ല. ഒന്നാമത്തെ പ്രത്യേകത, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോർട്രേറ്റ് ചെയ്തത്. വരെ ഞാൻ ആരുടെയും പോർട്രേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഒരുപാട് കാണണമെന്നും പരിചയപ്പെടണമെന്നും ആഗ്രഹിച്ച വ്യക്തിയാണ്. ബൈജു വാസുദേവ പുള്ളിക്കും വരച്ചിട്ട് കുറച്ച് നാളായി. ആളെ അതൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതിരപ്പള്ളിയുടെ അല്ലെങ്കിൽ കാടിൻ്റെ വേഴാമ്പലിൻ്റെ വളർത്തച്ഛൻ എന്നോ പോറ്റച്ഛൻ എന്നൊക്കെ രീതിയിലാണ് പുള്ളി അറിയപ്പെടുന്നത്. നല്ലൊരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഞാനതിന് കൂടുതൽ ആളെ കുറിച്ച് പറയാൻ ഞാൻ എന്താ പറയുക, ഇങ്ങനെ കുറിച്ച് അത്ര ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഇതെല്ലാം തൃശ്ശൂരിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടില്ലേ, ആ വടക്കുന്നാഥ ക്ഷേത്രം അതേപോലെ തന്നെ വെച്ചേക്കാണ്. നമുക്ക് ഇത് ചെയ്യാനുള്ള ഒരു എഫേർട്ട് കാര്യങ്ങള് മൈന്യൂട്ടായിട്ടുള്ള ശംഖുകള് കിട്ടുക, അത് കിട്ടിയിട്ട് ഒരേ ലെവലിലുള്ള ശംഖുകള് തപ്പു പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ നല്ല ഉപയോഗിച്ചിട്ടുള്ള ശംഖുകള്, കൊച്ചു ശംഖുകള്, 3 സെന്റിമീറ്റർ, 3.5 സെന്റിമീറ്റർ, 5 ആ ഒരു വലുപ്പത്തിൽ വരുന്നു. എല്ലാം ഉപയോഗിച്ച് ബാക്കി എല്ലാം 1 സെന്റിമീറ്റർ തൊട്ട് 3.5 സെന്റിമീറ്റർ വരെയുള്ള ശംഖുകൾ കൊണ്ട് മോൾഡ് ചെയ്തെടുത്താണ്. കുറച്ച് സമയം പിടിച്ചു. ഒന്ന് കിട്ടാനും പിന്നെ ഈ ഷെല്ലെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വളരെ കൊച്ചു ശംഖുകൾ കിട്ടാൻ ഭയങ്കര പ്രയാസം. എനിക്ക് തോന്നുന്നു ഈ എക്സിബിഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അല്ലെ അട്രാക്ഷൻ ആയത് പ്രത്യേകിച്ച് തൃശ്ശൂർ ആയതുകൊണ്ടും. ഓ, ഇതൊക്കെ ചിപ്പിയാണല്ലേ? ചിപ്പി, ഇത് ചിപ്പിയാണ്, ഇത് ശംഖാണ്, കാല് കൈയൊക്കെ ഇത് ചെയ്യുമ്പോഴേ ഇപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് ചിലപ്പോ ഇതൊന്നെടുത്ത് അത് മോൾഡിക്ക് അടുത്ത ആ ഒരു അളവിലുള്ള ഒരേ അളവിലുള്ള ശംഖുകൾ എടുത്തു തരാനൊക്കെ അവൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഒരേ അളവിലുള്ള ചിപ്പികൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക, അത് എടുത്ത് തരിക, ഇങ്ങനെ കൈക്ക് തരിക, അത് വിളിക്കുക. ചിലപ്പോൾ എനിക്ക് അതിൽ ആവശ്യമില്ല, ബാക്കി അവനെ കൊണ്ട് അവൻ ചെയ്യുക.
പഠിക്കണം പഠിക്കണം. അപ്പോൾ ചേച്ചി വളരെയധികം സന്തോഷമുണ്ട്, നല്ലോണം ഇഷ്ടപ്പെട്ടു നമുക്ക് ഈ ഒരു, ഞാൻ പൊതുവെ ഇങ്ങനെ എക്സിബിഷനൊക്കെ പോകാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ്, അതെ ആദ്യമായിട്ടാണ് ഞാനൊരു എക്സിബിഷൻ ഈ തൃശ്ശൂരിൽ ഇപ്പോൾ വന്നിട്ട് രണ്ട് കൊല്ലമെങ്കിലും ഈ ഒരു കോമ്പൗണ്ടിൽ കയറണം ആദ്യമായിട്ടാണ്. അത് ഏതായാലും ചേച്ചി കാരണം സാധിച്ചു. അപ്പോൾ വളരെ നന്ദിയുണ്ട് എല്ലാവരുടെയും പേരിലും, പ്രേക്ഷകരുടെ പേരിലും ഉണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമാക്കി പറഞ്ഞു തന്നതിന്. പിന്നെ ഈ നല്ലൊരു എഫേർട്ടിന് ഒരു ബിഗ് താങ്ക്സ്. നമുക്കതേ പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് പ്രക്ഷേരോട് എന്തെങ്കിലും പറയാനുണ്ട്? എത്ര ദിവസം കൂടി ഉണ്ട് ഇത്? രണ്ടു ദിവസം കൂടി ഉള്ളു. വളരെ നന്ദിയുണ്ട് എല്ലാം പറഞ്ഞു തന്നു. അതുപോലെ ഇതേപോലെ നല്ലൊരു എക്സിബിഷനും നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചു. അപ്പൊ ഇപ്പൊ സെപ്റ്റംബർ 15 വരെ ഉള്ളു, ഇന്ന് സെപ്റ്റംബർ 13, രണ്ടു ദിവസം കൂടി ഉള്ളു. അപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ഈ എക്സിബിഷൻ നേരിട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ തൃശ്ശൂരേക്ക് വരിക, ലളിതകല അക്കാദമി അല്ലേ. ഓക്കെ, ഇവിടെ വന്നിട്ട് രണ്ടു ദിവസം കൂടി ഉള്ളു കാണുക. ഇത് ഇനി കാണാൻ സാധിച്ചില്ലെങ്കിൽ ചേച്ചിയുടെ ഇതേപോലെ ശ്രീജ കളപ്പുറയ്ക്കൽ നടന്ന ഫേസ്ബുക്ക് പേജ്, ഫെതറും കല്ലും അതിന് ശേഷം ചിപ്പി, അടുത്തത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒന്നാണ്. അത് വളരെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പൊ അതിന് ഇതിന് വരാൻ സാധിക്കാത്തവർ അടുത്ത് എവിടെയാണോ എക്സിബിഷൻ എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും ചേച്ചിയുടെ പേജിൽ കൂടി. അപ്പൊ അവിടെ പോയിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും ഒരു ബിഗ് താങ്ക്സ്. എന്തായാലും എക്സിബിഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക്, ഞാൻ ആദ്യ വീഡിയോ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ്, പൊതുവെ ഞാൻ എക്സിബിഷനൊന്നും പോകാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ കണ്ടതൊരു വെറൈറ്റി ആണെന്നുണ്ട്. ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. അതിൽ കാണാൻ പറ്റുന്നവർ വന്ന് കാണുക. ഈ ഒരു ഏരിയയിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കൊല്ലമായി, രണ്ടര കൊല്ലമായി തൃശ്ശൂർ ഞാനിവിടെ ഇവിടുന്ന് കല്യാണം കഴിച്ചു. തൊട്ടടുത്താണ് എൻ്റെ വൈഫ് ഹൗസ്, ഒരു 10 മിനിറ്റ് പോയാൽ മതി. എന്നിട്ട് ഞാൻ ഇതുവരെ ഈ ഒരു ഏരിയയിൽ കടന്നിട്ടില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഇപ്പം ഇതിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ കണ്ടോ, ഉണ്ടല്ലേ, നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ അത് എൻജോയ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി വേണം. എനിക്കിപ്പോഴാണ് മനസ്സ് വന്നത്. എന്തായാലും ഈ വീഡിയോ ഏതായാലും ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പ് ഈ ലളിതകല അക്കാദമിയുടെ കോമ്പൗണ്ട് വാളില് വളരെ മനോഹരമായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിംഗ് എന്നാണെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. അത് ചെയ്തിട്ടുണ്ട്. ആ ഒരു ദൃശ്യം കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വാ, നമുക്കതൊന്ന് കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി കൂടുതൽ പറച്ചിലൊന്നുമില്ല, അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും.